ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാല് ഓണമൊക്കെ വരുമല്ലേ. അപ്പൊ നമുക്കാണെങ്കിൽ ഇന്നാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു കിഡിന്റെ പട്ടുപാവട ഒന്ന് കണ്ടോക്കിയാലോ. നമ്മളൊരു സ്കേർട്ട് ഉണ്ടോ. അപ്പൊ നമുക്ക് ഓണത്തിനൊക്കെ കുട്ടികൾക്കായിരുന്നാലും ഇപ്പൊ വലിയ ആൾക്കാർക്കായിരുന്നാലും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ അത് കുറച്ച് നേരത്തെ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും കസ്റ്റമൈസേഷൻ ആയിട്ടുള്ള ഡ്രസ്സാണ്, കസ്റ്റമൈസ്ഡ് ആണ്. നമുക്ക് ജസ്റ്റ് ഡ്രസ്സിന്റെ ഡീറ്റെയിൽ ഒക്കെ നോക്കാം. അപ്പൊ അതിന് മുൻപായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പൊ നമുക്ക് എന്തായാലും ഡ്രസ്സിനെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നോക്കാം. അപ്പോൾ നമുക്കാണെങ്കിൽ ഓണം ഡ്രസ്സിന്റെ കസ്റ്റമൈസേഷൻ പ്രീ ബുക്കിംഗ് നമുക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതലാണ് നമുക്കിപ്പോൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സിന്റെ കസ്റ്റമൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് ലാസ്റ്റ് വരെയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് ഉണ്ടെങ്കിലും ഓർഡർ ചെയ്യും. അതിനുശേഷം നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല, മാക്സിമം ഒരു ഫസ്റ്റ് വീക്ക്, ഒരു ഫസ്റ്റ് സെക്കൻഡ്, ഒരു 2 വീക്കിൽ മാത്രമായിരിക്കും നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുന്നത്. ആ ഒരു ഡേറ്റിൽ മാത്രമായിരിക്കും എടുക്കുന്നത്, അതിന് ശേഷം എടുക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഡ്രസ്സിനെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. ഒരു 2 ഇയർ ബേബിക്കായിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. നമുക്കാണെങ്കിൽ ഓണത്തിനൊക്കെ സ്പെഷ്യൽ ആവണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു അടിപൊളി ഓപ്ഷനാണ്. ഇപ്പോൾ എല്ലാവരും ടിഷ്യൂവിൻ്റെ അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഇത് അങ്ങനെയല്ല. ഓർഗാൻസ ടിഷ്യൂലാണ് നമ്മളിത് എന്താ പറയുക ഈ ഒരു സ്കേർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ലൈറ്റ് യെല്ലോയാണോ ഒരു ക്രീം ഷെയ്ഡാണോന്നൊന്നും, ആ 2 ഷെയ്ഡിൻ്റെയും ഒരു കോമ്പിനേഷനിലുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ല, അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. താഴെ കസവ് വരുന്നുണ്ട്, കണ്ടല്ലേ. നല്ല ഗ്യാദേഴ്സ് പിടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ട്നെസ് ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് പെയറായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കണ്ടില്ലേ, നല്ലൊരു സിൽക്ക് മെറ്റീരിയലിലുള്ള ഒരു കുഞ്ഞു ക്രോപ്പ് ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പിലാണെങ്കിൽ വൺ സൈഡ് ആണെങ്കിൽ കണ്ടില്ലേ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് നമ്മുടെ സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ഫ്രില്ല് ചെയ്തതിന് ശേഷം നടുക്കിലാണെങ്കിൽ സെൻട്രലായിട്ടാണെങ്കിൽ കണ്ടില്ലേ ഈ ഒരു പേസ്റ്റ് വർക്ക് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡായിട്ടുള്ള ബോട്ടിനേക്കാണ് വന്നിട്ടുള്ളത്. ബേക്ക് പോർഷൻ കാണില്ല, നമ്മുടെ ഹുക്കാണ് അവൈലബിൾ ആക്കുന്നത്. ടോട്ടലി കാണാനായിട്ട് നല്ലൊരു ക്യൂട്ട്നെസ്സിൽ നല്ലൊരു ഭംഗിയുള്ളൊരു എന്താ പറയുക ഒരു കോംബോയാണ്. കണ്ടില്ല, ടോട്ടലി നമുക്ക് ഈ ഒരു ലുക്കിലാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 1600 രൂപയാണ്. 1600 രൂപ മുതൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പർബായിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഏത് കളറാണെങ്കിലും ചൂസ് ചെയ്യാം. ഇപ്പോൾ സ്കേർട്ടിനാണെങ്കിൽ ഈ ഒരു കളർ വന്നിട്ട് നമുക്ക് ക്രോപ്പ് ടോപ്പ് ആണെങ്കിൽ ഏത് കളറാണെങ്കിലും ചൂസ് ചെയ്യാം. മെറൂണോ ബ്ലൂവോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ല, ടോട്ടലി ഈ ഒരു ലുക്കിലാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ഇപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സിന് ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.